ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 13ാമത്തെ അധ്യായത്തിന്റെ 2ാമത്തെ ഭാഗമാണ് നോക്കാനുള്ളത്. പക്ഷെ നമ്മൾ 13ാമത്തെ അധ്യായം ഇത്തിരി സ്പീഡിലാണെന്ന് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ, മഴയൊക്കെ ആയിട്ട്. ഇന്നും മഴ തന്നെയാണ്. ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് എത്ര ശ്ലോകം വരെ നമ്മൾ അന്ന് കണ്ടത് ഓർമ്മയുണ്ടോ? 19 വരെ അല്ലേ? ശരി. അപ്പൊ നമുക്കൊന്ന് നോക്കിയിട്ട് അടുത്തേക്ക് പോകാം. അപ്പൊ 1ാമത്തെ ശ്ലോകത്തില് 13ാമത്തെ അധ്യായത്തില് നമ്മളന്ന് പറഞ്ഞത്, 1ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നെ? അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, ജ്ഞാനം എന്താണ്, ജ്ഞേയം എന്താണ്, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നതാണ് 1ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അത് 2ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്, ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്, ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്, ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ആ പരമ ശ്രേഷ്ഠജ്ഞൻ ഭഗവാനും ആര് തന്നെയാണ്, ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാനും ക്ഷേത്രജ്ഞനാണ്. കാരണം ഭഗവാനും എന്തറിയാം, ശരീരത്തെ കുറിച്ച് അറിയാം. കാരണം എല്ലാവരുടെ ശരീരത്തിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ് എന്നുള്ളത് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പിന്നെ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള അറിവാണ് എന്ത്, ജ്ഞാനം എന്ന് പറയുന്നത്. ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരം. അപ്പൊ ശരീരത്തെ കുറിച്ചും ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ജീവാത്മാവും പരമാത്മാവും രണ്ടുപേരും വരും. അപ്പൊ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുള്ള അറിവാണ് എന്ത്, ജ്ഞാനം എന്നും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. 4ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്, ഈ ക്ഷേത്രത്തിന്റെ സ്വഭാവം, അതിന്റെ മാറ്റങ്ങള്, കാരണങ്ങള്, ക്ഷേത്രജ്ഞന്റെ മഹിമ, ഇതൊക്കെ ഭഗവാൻ വിശദീകരിക്കാന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. എന്നിട്ട് അടുത്ത ശ്ലോകത്തിലും പറയുന്നുണ്ട്, ഈ തത്വങ്ങള് വേദങ്ങളിലും ഋഷിമാരുടെ ഉപദേശങ്ങളിലും വേദാന്ത സൂത്രങ്ങളിലൊക്കെ ഇപ്പൊ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി ഭഗവാൻ അവിടെ പറഞ്ഞു കൊടുക്കാണ്. എന്നിട്ട് അതിനുശേഷം ക്ഷേത്രം എന്താണെന്നുള്ളത് പറയാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്, 6-7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പഞ്ചഭൂതങ്ങള്, നമ്മൾ പറഞ്ഞ 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് എന്ത്, ആ സമൂഹത്തെയാണ് ക്ഷേത്രം അഥവാ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരം എന്ന് പറയുന്നത് ഈ ഘടകങ്ങളെല്ലാം ഉൾപ്പെട്ടതാണത്. ഈ പറയുന്നത് പഞ്ചഭൂതങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, പിന്നെ എന്താണ് പറഞ്ഞത്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ 24 ഘടകങ്ങളുടെ ആ സമൂഹത്തിനെയാണ് എന്ത്, ക്ഷേത്രം എന്ന് പറയുന്നത് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഇതുപോലെ തന്നെ വേറെ എന്ത് കൂടി പറഞ്ഞു, അതായത് നമ്മുടെ ഇച്ഛ, ദേഷ്യം, സുഖം, ദുഃഖം, ശരീരം, ചൈതന്യം, ധൃതി, ഇതൊക്കെ ക്ഷേത്രത്തിന്റെ അതായത് ശരീരത്തിന്റെ വികാരങ്ങളാണെന്ന് കൂടി ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അടുത്ത ശ്ലോകത്തില് എന്താ പറഞ്ഞത്, അടുത്ത ശ്ലോകം തൊട്ട് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില്
ജ്ഞാനം എന്താണെന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ജ്ഞാനത്തെ കുറിച്ച് പറയാണ്. ജ്ഞാനം എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന ഭഗവാൻ പറയുന്നത്? വിനയം, വിനയം, അഹങ്കാരമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഗുരുസേവ, ശുചിത്വം, സ്ഥിരത, ആത്മസംയമം, ഇതൊക്കെ ജ്ഞാനത്തിന്റെ ഗുണങ്ങൾ. അപ്പൊ ജ്ഞാനത്തിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാല്, ജ്ഞാനം എന്ന് പറഞ്ഞ ഭഗവാനെ കുറിച്ച് അറിയാം. ആ ഭഗവാനെ കുറിച്ച് അറിയുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, ജ്ഞാനത്തിന്റെ ഗുണങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്ദ്രിയ വിഷയങ്ങളിലെ വിരക്തി ഉണ്ടാവുക, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ ദുഃഖ സ്വഭാവം മനസ്സിലാക്കുക. പിന്നെ കുടുംബത്തിലും വസ്തുക്കളിലും അമിതമായ ആസക്തി ഇല്ലാതിരിക്കുക, സുഖദുഃഖങ്ങളിൽ സമചിത്തത പാലിക്കുക. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? ജ്ഞാനത്തിന്റെ ലക്ഷണമാണ്. അതായത് ഭഗവാനെ കുറിച്ച് അറിഞ്ഞ വ്യക്തിയിൽ ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. പിന്നെ പറയുന്നുണ്ട് ഏകാന്തത ഇഷ്ടപ്പെടുക, അതായത് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക, ഭൗതികമായ ആസക്തി ഒഴിവാക്കുക, ആത്മജ്ഞാനത്തിലും തത്വചിന്തയിലൊക്കെ സ്ഥിരത പുലർത്തുക. പിന്നെ ഇതൊക്കെ എന്താണ്? ജ്ഞാനമാണെന്ന് ഭഗവാൻ പറയുന്നു. ഇതിന് വിരുദ്ധമായിട്ടുള്ളതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അതാണ് 12 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 13ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? അറിയേണ്ടത്. ഇനി എന്താ പറയുന്നത്? ഏതൊന്നിന്റെ അറിവാണോ അത്, ഈ അറിയേണ്ട ആ പരമരഹസ്യം, അത് ഭഗവാൻ വിവരിക്കുകയാണ്. അതിനെ അറിഞ്ഞാൽ എന്ത് സാധിക്കുന്ന പറഞ്ഞത്? അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ് അതെന്ന് പറഞ്ഞത്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതം എന്ന് വെച്ചാൽ എന്താണ്? അമൃതത്വം. നമുക്ക് മരണമില്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് 13ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. എന്തിനെ കുറിച്ച്? അറിയേണ്ട പരമസത്യം. അപ്പൊ അറിയേണ്ടത് എന്തിനെ കുറിച്ച്? അറിയേണ്ടത് എന്താണ്? ന്യായം. അതാണ് അറിയേണ്ടത്, അതാണ് ന്യായം. ന്യായത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ആ അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കും എന്നാണ് 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 14ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് അപ്പൊ അറിയേണ്ടത് എന്തിനെ കുറിച്ചാണ്? പരമാത്മാവായിട്ട് ഭഗവാനെ കുറിച്ചാണല്ലോ. അപ്പൊ 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ പരമാത്മാവ് എല്ലായിടത്തും സന്നിഹിതനാണ്. ഭഗവാൻ അവന്റെ കൈകളും കാലുകളും കണ്ണുകളും മുഖങ്ങളും എല്ലാം എല്ലായിടത്തും ഉണ്ട്. ഭഗവാൻ എല്ലായിടത്തും, ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് 14ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. 15ൽ പറയുന്നത് എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം ആരാണ്? അല്ലെങ്കിൽ ഉൽപ്പത്തി സ്ഥാനം ഭഗവാനിൽ നിന്നാണ്. ഈ എല്ലാ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് എന്ത്? ഭഗവാൻ. എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാറ്റിന്റെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. പക്ഷേ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഇതിനൊക്കെ അതീതനാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല. എല്ലാ ജീവജാലങ്ങളെയും ഭഗവാൻ നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. ഒന്നിനോടും എന്തില്ല? ഭഗവാന് ആസക്തിയില്ല. ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. പക്ഷെ ത്രിഗുണങ്ങളുടെ യജമാനനും ആരാണ്? ഭഗവാനാണ്. അപ്പൊ അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ജ്ഞേയം. അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത്. അതാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞു, എന്താ പറയുന്നത്? പരമാത്മാവ് സർവ്വചരാചരങ്ങളുടെയും, ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെയും ഉള്ളിലും പുറത്തും വസിക്കുന്നതാണ്. ദൂരെയാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? സമീപസ്ഥനുമാണ്. അപ്പൊ ദൂരത്തിലാണെങ്കിലും ഭഗവാൻ സമീപസ്ഥനുമാണ്. ഭഗവാൻ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ അറിയാനോ കാണാനോ ഒന്നും സാധിക്കില്ല എന്നുള്ളത് 16ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നു. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ പരമാത്മാവ് എങ്ങനെയാണ്? ഒരുവനായിരുന്നാലും എല്ലാ ജീവികളിലും ഭഗവാൻ വെവ്വേറെ കാണപ്പെടുന്നെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്. അപ്പൊ ഒരേ ഒരു പരമാത്മാവ്, ആ പരമാത്മാവ് എല്ലാ ജീവികളിലും നിലനിൽക്കുന്നതാണ്. സൃഷ്ടി നടത്തുന്നതും സംഹാരം നടത്തുന്നതും പരിപാലനം നടത്തുന്നതും ആര് തന്നെയാണ്? ആ പരമാത്മാവ് തന്നെയാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എല്ലാതും ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അത് അടുത്തതിൽ പറയുന്നത് പരമാത്മാവാണെന്ത്? എല്ലാ ജ്യോതിസുകളുടെ, എല്ലാ പ്രകാശങ്ങളുടെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. ജ്ഞാനവും ന്യായവും ജ്ഞാനത്തിന്റെ ലക്ഷ്യവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ജ്ഞാനം അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അതുപോലെ തന്നെ അറിവ് നേടുന്നതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്. അറിവിന്റെ ലക്ഷ്യവും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്ന ആ പരമപുരുഷനാണെന്ന് 18ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരാണ്. ഇനി ഭഗവാൻ 19ാമത്തെ ശ്ലോകത്തില് പറയുന്നത് ഈ ക്ഷേത്രം, അതുപോലെ തന്നെ ജ്ഞാനം, ജ്ഞേയം ഇവയെ മനസ്സിലാക്കി ഭക്തിയോടെ ജീവിക്കുന്നവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാകണം? കർമ്മക്ഷേത്രത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചും മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്?
ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നെന്നുള്ളത് കൂടി ഭക്തിയോടെ മനസ്സിലാക്കി ജീവിക്കുന്നവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നുള്ളതെന്നാണ് ഇതില് നമുക്ക് പറഞ്ഞിരുന്നത്. അപ്പൊ അത്രയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. നമ്മളെ അന്ന് പഞ്ചകോശങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പുതിയതെടുക്കാം. പഞ്ചകോശങ്ങൾ എന്ന് പറഞ്ഞാല് ഏത് ശ്ലോകത്തിലായിരുന്നു? 6ാമത്തെ ശ്ലോകത്തില്, 5ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ്. തൈത്തിരീയോപനിഷത്തിലെ 2:9 പറയുന്ന ബ്രഹ്മപുച്ഛം പ്രതിഷ്ഠ പറയുന്ന തൈത്തിരീയോപനിഷത്തിൽ പറയുന്ന ആ പഞ്ചകോശങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഈ പഞ്ചകോശങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യത്തെ നമുക്ക് പറയാം താഴേന്ന് മേലേക്ക് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. അതാണ് ഈ 5 കോശങ്ങൾ, പഞ്ചകോശങ്ങൾ എന്ന് പറയുന്നത്. അന്നമയം 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണത്. അന്നമയം, പിന്നെ അതാണ് പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഇതാണ് പഞ്ചകോശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അന്നമയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരമാണ്. ശരീരത്തെയാണ് അന്നം കൊണ്ട് നിർമ്മിക്കുന്നത്. നമ്മുടെ ഈ ഭൗതിക ശരീരം, പുറമേ കാണുന്ന നമ്മുടെ ഈ ഭൗതിക ശരീരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഊർജം കൊണ്ട് ഉണ്ടാക്കുന്നതും അതുകൊണ്ട് വരുന്നതാണ് എന്ത് നമ്മുടെ എന്താ പറയാ ഫസ്റ്റത്തെ അന്നമയം എന്ന് പറയുന്നത്. ഭൗതിക ശരീരത്തിനെയാണ് പറയുന്നത്. അപ്പൊ അന്നം കൊണ്ട് നിർമ്മിക്കുന്നതാണത് ഇത്. അപ്പൊ അതാണ് ഫസ്റ്റത്തെ നമ്മൾ ഈ കാണുന്ന പുറമേ ഉള്ള ആ ഭൗതിക ശരീരം. അത് അടുത്തത് 2ാമത്തതാണ് എന്ത്? പ്രാണമയം. പ്രാണമയം എന്ന് വെച്ചാല് ഇത് ഭൗതിക ശരീരം, അന്നമയം എന്ന് പറയുന്നത്. പ്രാണമയം എന്ന് പറഞ്ഞാല് ഊർജ ശരീരമാണ് നമ്മുടെ. അതായത് ഊർജ ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഊർജം, ശ്വാസം, പ്രാണൻ. 2ാമത്തെ പ്രാണമയം എന്ന് വെച്ചാൽ അപ്പൊ ഊർജ ശരീരം, പ്രാണന്റെ ശരീരം എന്ന് പറയുന്നത് ഊർജ ശരീരം. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ ഭൗതിക ശരീരത്തിന് തൊട്ടടുത്തുള്ള സൂക്ഷ്മതലമാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ പ്രാണമയം എന്ന് പറയുന്നത്. അവിടെ എന്ത് നടക്കുന്നത്? പ്രാണമയത്തിൽ വരുന്നത് ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു എന്താ പറഞ്ഞ നമ്മുടെ അന്നമയം. ഒന്നാമത്തെ പറഞ്ഞത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് നമുക്ക് നമ്മളെ രക്തവും മാംസവും അസ്ഥിയെല്ലാം മാറി രൂപാന്തരപ്പെടുന്ന നമ്മുടെ ശരീരം, അതാണ് നമ്മുടെ അന്നമയം എന്ന് പറഞ്ഞത്. അപ്പൊ 2ാമത്തത് അതിന്റെ തൊട്ടടുത്ത് വരുന്നതാണ് 2ാമത്തെ പറഞ്ഞ പ്രാണമയ കോശം. പ്രാണമയ കോശം എന്ന് പറയുമ്പോൾ അതിലെന്താണ്? നമ്മളെ ശരീരത്തിൽ ഉള്ള ആ ജീവവായു, പ്രാണവായു, അതുപോലെ തന്നെ 5 തരം പ്രാണനുകൾ. 5 തരം പ്രാണൻ നമ്മൾ ഏതൊക്കെയാണ്? പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്ന് പറഞ്ഞ 5 തരം പ്രാണൻ. ഇത് ചേർന്നതാണ് എന്ത്? 2ാമത്തെ നമ്മൾ ഈ പറഞ്ഞ പ്രാണമയ കോശം. അപ്പൊ അത് ഒന്നാമത്തത് ഭൗതികമായിട്ടുള്ള ശരീരം, 2ാമത്തത് ഊർജ ശരീരം. 2ാമത്തെ പ്രാണമയ കോശം. മൂന്നാമത്തത് ഇത് ഭൗതിക ശരീരത്തിന്റെ, അതായത് അന്നമയത്തിന്റെ. പിന്നെ മൂന്നാമത്തെ വരുന്നത് മൂന്നാമത്തത് ഏതാണ് വരുന്നത്? പ്രാണമയം കഴിഞ്ഞാല് ജ്ഞാനമയം. മൂന്നാമത്തത് ജ്ഞാനമയം. ജ്ഞാനമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മനോമയ കോശം എന്നും കൂടി പറയാം. മാനസിക തലം, നമ്മുടെ മാനസികമായ തലത്തെയാണ് എന്ത് പറയണത്? മനോമയ കോശം എന്ന് പറയുന്നത്. അപ്പൊ ഈ മനോമയ കോശം എന്ന് പറയുമ്പോൾ അവിടെ വരുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി നമുക്ക് പുറത്തുനിന്ന് സ്വീകരിക്കുന്ന നമ്മുടെ വിവരങ്ങള്, ചിന്തകള്, സംശയങ്ങള്, വികാരങ്ങള്, അതായത് സുഖം, ദുഃഖം, ക്രോധം, ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർന്നിട്ടുള്ള ആ മനസ്സ്, അതാണ് എന്ത് പറയുന്നത്? മൂന്നാമത്തെ ജ്ഞാനമയം അല്ലെങ്കിൽ മനോമയ കോശം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇത് എന്താ പറയാ, ഇതെന്റേതാണ്, അങ്ങനെയൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, ചിന്തകളും സംശയങ്ങളും വികാരങ്ങളും ഒക്കെയാണ് ഇതിൽ വരുന്നത്, ജ്ഞാനമയ കോശത്തില് വരുന്നത്. അപ്പോൾ മൂന്നാമത്തത് ജ്ഞാനമയ കോശം. ഇതിനെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് വേണമെന്ന് കഴിഞ്ഞാൽ നമ്മളെ നിയന്ത്രണത്തിലൂടെ, മനസ്സിനെ നിയന്ത്രിച്ച് കൂടെ നമുക്ക് യമനിയമങ്ങളൊക്കെ പാലിക്കുന്നതിലൂടെ നമുക്ക് ഇതിനെ നമ്മളേതായ രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ് മൂന്നാമത്തെ ഈ പറഞ്ഞ ജ്ഞാനമയ കോശം, മനോമയ കോശം. നാലാമത്തത് വിജ്ഞാനമയ കോശം. അപ്പോൾ മറ്റേത് മാനസിക തലം, ഇത് വിജ്ഞാനമയ കോശം എന്ന് പറയുമ്പോൾ എന്തായി? ബുദ്ധിയുടെ തലമായി, ബുദ്ധിപരമായിട്ടുള്ള തലമാണിത്. നാലാമത്തെ വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത്. അപ്പൊ വിജ്ഞാനതല കോശം എന്ന് പറയുമ്പോൾ ബുദ്ധിയുടെ പറയുമ്പോൾ എന്താ ഇവിടെ വന്നു? കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ എന്ന് വിവേചിച്ചറിയാനുള്ള ബുദ്ധി നമുക്ക് അവിടെ പ്രവർത്തിക്കും. അതാണ് എന്ത്, ഈ വികാരങ്ങൾക്കപ്പുറം നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ശരിയും തെറ്റും വിവേചിച്ചറിയാനുള്ള ആ ഒരു ബുദ്ധിശക്തിയുടെ തലമാണ് ഇത് പറഞ്ഞത് വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത്.
അത് കഴിഞ്ഞ് അടുത്തത് അപ്പൊ മനസ്സിൽ ചിന്തിച്ചു പ്രവർത്തിക്കുന്നത് ആരാണ്? തീരുമാനങ്ങൾ എടുക്കുന്നത് ബുദ്ധി. അപ്പൊ അതാണ് 4ാമത്തെ തലം നമ്മൾ പറഞ്ഞ വിജ്ഞാനമയ കോശം. ഇവിടെ തീരുമാനങ്ങൾ എടുത്തു. അടുത്തതാണ് 5ാമത്തതാണ് എന്ത്? ആനന്ദമയം. ആനന്ദമയം പറഞ്ഞത് അന്നമയം, ആനന്ദമയം. ലാസ്റ്റത്തത് ആനന്ദമയ കോശം എന്ന് പറഞ്ഞത് പരമാനന്ദത്തിന്റെ തലം. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഓറ എന്ന് പറയും നമുക്ക്. ആ പ്രകാശമാനമായിട്ടുള്ള ഓറയാണ് എന്ത്? ലാസ്റ്റത്തെ ആനന്ദമയം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിനോട് തൊട്ടടുത്തുള്ളത് അതാണ് നമ്മൾ ഈ പറഞ്ഞ ആനന്ദമയ കോശം എന്ന് പറയുന്നത്. അപ്പൊ ആനന്ദമയ കോശത്തുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത്തിരി കൂടി നമ്മൾ എന്തിലേക്ക് എത്തിയിട്ടുണ്ട്? ഫുള്ള് നമ്മൾ ഭക്തിയിലേക്ക് എത്തി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ യമനിയമങ്ങളൊക്കെ പാലിച്ച് നമ്മൾ കുറച്ചും കൂടി നമ്മൾ അതിലേക്ക് ഇറങ്ങി വന്നു. അപ്പൊ നമുക്ക് അവിടെ എന്ത് അനുഭവിക്കാൻ സാധിക്കും? ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. അവിടെ നമുക്ക് ദുഃഖങ്ങളില്ല, ആകുലതകളില്ല, സമാധാനവും ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് എന്ത്? നമ്മള് ഈ പറഞ്ഞ ആനന്ദമയം എന്ന് പറയുന്നത്. ഇപ്പൊ സമാധിയിലൂടെ നമുക്ക് യോഗികളൊക്കെ നേടുന്നു പറഞ്ഞ അതാണ് ഈ ആനന്ദമയ കോശം. അപ്പൊ ഈ പറഞ്ഞത് ഫസ്റ്റത്തെ തുടങ്ങുന്നത് അന്നമയം, നമ്മൾ ഭക്ഷണം കൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ. 2ാമത്തത് അന്നമയം കഴിഞ്ഞാല് പ്രാണമയം, നമ്മളെ ഊർജ ശരീരം. 3ാമത്തത് ജ്ഞാനമയം, മനോമയ തലം. 4ാമത്തത് വിജ്ഞാനമയം, അതായത് ബുദ്ധിയുടെ തലം. 5ാമത്തതാണ് എന്ത്? നമ്മൾ പറഞ്ഞ ആനന്ദമയം. അപ്പൊ ഈ 5 ഇതൊരു ലെയർ പോലെ, അതായത് നമ്മൾ പറഞ്ഞില്ലേ സവോളയുടെ തോലിരിക്കുന്ന പോലെ ഓരോന്ന് തുറന്ന് ഏറ്റവും ഉള്ളിലാണ് അതിന്റെ ഉള്ളിലൊരു സവോളയുടെ ഇത് കാണല്ലേ നമുക്ക് ഏറ്റവും ഉള്ളിലിരിക്കുന്ന ശരിക്കും ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഭാഗം. അതേപോലെ തന്നെ ഇപ്പൊ ഈ ആത്മാവിന്റെ ഓരോ ലെയറുകൾ പറയും നമുക്ക്. ഇത് കഴിഞ്ഞ് അടുത്തത് കഴിഞ്ഞ് ഈ 5 ലെയർ കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? ആത്മാവിന്റെ അവിടെ കാണുന്നത് നമ്മൾ. അപ്പൊ ആത്മാവിന്റെ തൊട്ടടുത്ത് വരുന്നത് ഏതാണ്? ആനന്ദമയം. തൊട്ടടുത്ത് വരുന്നത് ആനന്ദമയാണ്, ആത്മാവിനോട് തൊട്ടടുത്ത് നിൽക്കുന്നത്. തുടങ്ങുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ ശരീരത്തിന്റെ അന്നമയത്തിൽ നിന്ന് തുടങ്ങി, പിന്നെ പ്രാണമയം കഴിഞ്ഞു, ജ്ഞാനമയം കഴിഞ്ഞു, വിജ്ഞാനമയം കഴിഞ്ഞിട്ടാണ് എന്ത്? ആനന്ദമയം വരുന്നത്. വലിയ ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. ജസ്റ്റ് ഞാൻ അത് അന്ന് ഇത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലാത്തോണ്ട് പറഞ്ഞത്. ഹരേ കൃഷ്ണ. പ്രാണവായുവിന്റെ 5 ഇത് പറഞ്ഞില്ലേ? പ്രാണൻ, അപാനൻ, പ്രാണൻ, അപാനൻ, വ്യാനൻ, പിന്നെ ഏതാണ്? പ്രാണൻ, അപാനൻ, ഉദാനൻ. അതെ, അത് നമ്മളെ 2ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട് അത്. പക്ഷെ നമ്മളെ സൈഡിൽ വരാത്തതുകൊണ്ട് നമ്മളത് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് അടുത്തതിൽ വരും അത്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. പ്രകൃതി പുരുഷം ഇരുപത് തൊട്ടെടുക്കണം അല്ലേ നമുക്കൊന്ന്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 20. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉഭാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. പ്രകൃതി, ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ 19ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പറഞ്ഞ നിർത്തിയത്? ഭഗവാനെ, അതായത് ക്ഷേത്രത്തെക്കുറിച്ച്, ശരീരത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും ന്യായത്തെക്കുറിച്ചും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് ആർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും എങ്ങനെയാണ്? അനാദികളാണ്. അനാദികാലം മുതലേ ഉള്ളതാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ് എന്ത്? ഇതിന്റെ വിഭിന്ന രൂപങ്ങളും അതുപോലെ തന്നെ
ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ജീവജാലങ്ങളും ഭൗതിക പ്രകൃതി, ജീവാത്മാക്കളും ഭൗതിക പ്രകൃതിയും അനാദികാലം മുതലേ ഉള്ളത് തന്നെയാണ്. ഈ പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചു തന്നെയാണ് എന്ത്, അവയുടെ വിവിധ രൂപങ്ങളും ത്രിഗുണങ്ങളും എല്ലാം എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്, ഈ പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് ഉത്ഭവിച്ചതെന്ന് മനസ്സിലാക്കണം. അതിൽ കൂടിക്കൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. മറ്റൊരു ക്ഷേത്രജ്ഞൻ പരമാത്മാവ്. അപ്പോ ആ പ്രകൃതിയിൽ നിന്ന് വന്ന ജീവാത്മാവ് എന്ന് പറയുന്നത് ഈ ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളെന്ന് പറയാം. മറ്റൊരു ക്ഷേത്രജ്ഞനാണ് ആര്, പരമാത്മാവ്. പരംപുരുഷനായ ഭഗവാന്റെ രണ്ട് വിധം പ്രത്യക്ഷീഭാവങ്ങളാണ് ഇവയെന്ന് ഓർക്കണം. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വയം വിസ്തരണത്തിന്റെ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ പരംപുരുഷനായ ഭഗവാന്റെ രണ്ട് വിധത്തിലുള്ള പ്രത്യക്ഷീഭാവങ്ങളാണ് ഇതൊക്കെയാണ് ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തില് നമുക്കറിയാം ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. ജീവാത്മാക്കള് പരമാത്മാവാണെങ്കിലോ ഭഗവാന്റെ വിസ്തരണത്തിലാണ് വരുന്നത്. വിസ്തരണ വിഭാഗത്തിലാണ് ആര് വരുന്നത്, പരമാത്മാവ് വരുന്നത്. ജീവാത്മാവ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യത്തെ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തേ ഭോക്തൃത്വേ ഹേതു രുച്യത്തെ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു എന്താണ്, പ്രകൃതിയാണ്. ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ കാര്യകാരണങ്ങൾക്കും ഈ ലോകത്തിലെ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയുന്നു. അപ്പോൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ എല്ലാ കാര്യകാരണങ്ങൾക്കും കാരണം എന്താണ്, പ്രകൃതിയാണ് കാരണം. പക്ഷെ ഈ ലോകത്തിലെ സുഖദുഃഖങ്ങൾക്ക് ഹേതു എന്താണ്, ജീവസത്തയാണെന്ന് പറയപ്പെടുന്നു. തന്റെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥലങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾക്കും നമ്മുടെ പ്രവർത്തികൾക്ക് അനുസരിച്ചുമാണ് ഭൗതിക പ്രകൃതി എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഓരോ വാസസ്ഥാനങ്ങളിൽ നമ്മൾ എത്തിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോ വാസസ്ഥാനങ്ങളിലും ഭൗതിക പ്രകൃതി എത്തിക്കുന്നത് നമ്മുടെ ആഗ്രഹം അനുസരിച്ചും നമ്മുടെ പ്രവൃത്തി അനുസരിച്ചുമാണ്. സ്വന്തം വാസസ്ഥാനങ്ങളെയും തനിക്ക് അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളെയും ഓരോ ജീവാത്മാവും സ്വയം തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ ഓരോരുത്തരും നമ്മൾ സ്വയം തെരഞ്ഞെടുക്കുകയാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ വാസസ്ഥലവും അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളും. ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിച്ച ശേഷം ജീവൻ പ്രകൃതിക്ക് അധീനനായി തീരുന്നു. അപ്പൊ നമ്മളൊരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തായിട്ട് മാറാണ്, ഭൗതിക പ്രകൃതിക്ക് അധീനനായിട്ട് മാറും. ഈ ഭൗതിക ശരീരം ഭൗതികമാകിയാൽ അതിനെ ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. തത്സമയം ആ നിയമത്തെ ലംഘിക്കുവാനുള്ള ശക്തി ജീവസത്തയ്ക്ക് ഇല്ലതാനും. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ നമുക്ക് ആ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലൊരു ശരീരമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആ ഭൗതിക ശരീരം എന്ത് വേണം, ആ ഭൗതിക നിയമങ്ങൾക്കനുസരിച്ച് വേണം ആ ശരീരം പ്രവർത്തിക്കാനായിട്ട്. ആ സമയത്ത് ആ ജീവാത്മാവിന് എന്തില്ല, ആ നിയമങ്ങളെ ലംഘിക്കാനുള്ള ശക്തി ആർക്കുണ്ടാവില്ല, ഈ ജീവാത്മാവിന് ഉണ്ടാവില്ല. അപ്പോ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെത്തി ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ പ്രകൃതിക്ക് അനുസൃതമായ രീതിയിൽ നമ്മളൊരു ശരീരം സ്വീകരിക്കുന്നു. അതിനുശേഷം ആ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പ്രവർത്തിക്കാൻ. അതിനെ മറികടക്കാൻ അല്ലെങ്കിൽ അതിനെ ലംഘിക്കാനുള്ള ശക്തി ആർക്കുണ്ടാവില്ല, ഈ ജീവാത്മാക്കൾക്ക് ഉണ്ടാവില്ല. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യ സത് അസത്യോ നിജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ജീവാത്മാവ് എന്ത് ചെയ്യേണ്ടി വരാണ്, ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളുന്നത്, ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. അത് സംഭവിക്കുന്നത് പ്രകൃതിയുമായുള്ള സമ്പർക്കം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളില് എന്ത് വരാണ്, ആ ജീവാത്മാവ് പിറവിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ പ്രകൃതിയില് ത്രിഗുണങ്ങളുടെ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുമ്പോൾ അതിന് ആ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികൾ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചുള്ള ആ ശരീരം നമ്മൾ കൈക്കൊള്ളുന്നു. അങ്ങനെ നമ്മൾ ആ ഓരോ ചീത്തയുമായിട്ട് നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അതായത് നമ്മൾ ശരീരം കൈക്കൊള്ളേണ്ടതായിട്ട് വരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അതിന് കാരണം പറയുന്നത് എന്താണ്, ആ ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് അത്
സംഭവിക്കുന്നത്. അങ്ങനെ ഈ വിഭിന്ന ശരീരങ്ങളിൽ പെട്ടുപോകുന്നു. എങ്ങനെ ഈ വിഭിന്ന ശരീരങ്ങളിൽ പെട്ടുപോകുന്നു, അതായത് പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായിട്ടുള്ള വീഴ്ചയാണ് ഇതിന് കാരണം. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ഏതെങ്കിലും ഒരു ഗുണങ്ങളായിരിക്കും നമ്മുടെ സ്വാധീനിക്കുന്നത്. അതിനാൽ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക അവസ്ഥയിലെത്തണം. അപ്പൊ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്, അതനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്, എല്ലാതും അതിനനുസരിച്ചാണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഈ ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ ആധ്യാത്മിക അവസ്ഥയിലെത്തണം. നമുക്ക് എന്താ വേണ്ടത്? ഈ ത്രിഗുണങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിക്കണം. ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയും. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതിക ബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ നിർബന്ധിക്കും. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ ഭൗതിക ബോധത്തിലായിരിക്കും, ശാരീരിക ബോധത്തിലായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കും? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കാനായിട്ട് നമ്മൾ നിർബന്ധിതനാകാണ് ചെയ്യുന്നത്. കാരണം വീണ്ടും നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് ജന്മമെടുക്കേണ്ടതായിട്ട് വരും. ഉപദ്രഷ്ടാനുമന്താച്ച ഭക്ത ഭോക്ത മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പര. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായ ഒരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവാധിപതിയും ഉപദേഷ്ടാവും അനുമതിദായകനുമായ പരമപുരുഷൻ പരമാത്മാവ് എന്നറിയപ്പെടുന്നു. അപ്പോൾ പറയുന്നത് ഇന്ദ്രിയങ്ങൾക്ക് അതീതനായ ഒരു ഭോക്താവ്, അതാണ് ആര്? നമ്മുടെ ശരീരത്തിന്റെ സർവ്വ അധിപതിയും അതുപോലെ തന്നെ നമ്മുടെ ഉപദേഷ്ടാവാണത്. ഉപദേഷ്ടാവായിട്ടും അനുമതിദായകനുമായിട്ടുള്ള ആ പരമപുരുഷനാണ് ആരെന്നറിയപ്പെടുന്നത്? പരമാത്മാവെന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭോക്താവാണ്. ആ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭോക്താവാണ് ആര്? നമ്മുടെ ഉപദ്രഷ്ടാവ് അല്ലെങ്കിൽ മേൽനോട്ടക്കാരനാണ്. നമ്മുടെ ശരീരത്തിന്റെ സർവാധിപതിയാണ്, മേൽനോട്ടക്കാരനാണ്, അനുമതിദായകനുമായിട്ടുള്ള പരമാത്മാവ്. ആ പരമപുരുഷൻ പരമാത്മാവ് എന്ന് അറിയപ്പെടുന്നത്. സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന്റെ അഭിഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി ഹൃദയത്തിൽ വാണരുളുകയാണ്. അപ്പോൾ ആ പരമാത്മാവ് എന്താണ്? ആ ജീവാത്മാവിന്റെ വ്യക്തിഗതമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളില് ഹൃദയത്തില് പരമാത്മാവുണ്ട്. ഭഗവാന്റെ അനുമതിയില്ലാതെ ജീവാത്മാവിന് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. വ്യക്തിഗത ആത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവ് അഥവാ പരിപാലകനുമാണ്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴുന്നു ഈ പരമാത്മാവ്. അപ്പൊ ഭഗവാൻ ആരാണ്? ഭോക്താവാണ്. ജീവാത്മാവ് എങ്ങനെയാണ്? ഭുക്തനാണ്. ഭഗവാൻ ഭോക്താവും ജീവാത്മാവ് ഭുക്തനുമാണ്. ഈ എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ ഭഗവാൻ സുഹൃത്ത് എന്ന നിലയിൽ വാഴുകയാണ്. പരമാത്മാവായിട്ട് ഭഗവാൻ ഈ ജീവാത്മാക്കളുടെ എല്ലാവരുടെ കൂടെ ഭഗവാൻ ഉണ്ട്. യാ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ജായത്തെ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവസത്തയെ കുറിച്ച്, പ്രകൃതിയിലെ ഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെ കുറിച്ച് വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായിട്ടും എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയായാലും ഈ ലോകത്തില് അവർക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ഈ പറഞ്ഞ ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ത്രിഗുണങ്ങളെ കുറിച്ച്, ഇതെല്ലാം തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക് മോക്ഷം ലഭിക്കുന്നു. മാത്രമല്ല അവർക്ക് വീണ്ടും എന്ത് വരില്ല? അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയായാലും അവർക്ക് വീണ്ടും ഈ ഭൗതിക പ്രകൃതിയില് ജന്മമെടുക്കേണ്ടതായിട്ട് വരില്ല. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. ചിലര് ധ്യാനത്തിലൂടെ അവർക്ക് എന്ത് സാധിക്കാണ്? പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തും. അപ്പൊ ചിലര് എങ്ങനെയാണ്? ധ്യാനത്തിലൂടെ പലരും പല രീതിയിലാണ് സാക്ഷാത്കാരം നേടുന്നത്. ചിലര് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണും. മറ്റു ചിലരാണെങ്കിലോ തത്വശാസ്ത്രപരമായിട്ടുള്ള ചർച്ചകളിലൂടെ, മറ്റു ചിലരാണെങ്കിലോ നിഷ്കാമ കർമ്മയോഗം ചെയ്തുകൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് സാധിക്കുന്നത്, ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്, പരമാത്മാവിനെ കാണുന്നത്.
പിന്നെ എങ്ങനെയാ പറയണത്? അന്യേ തേവമജാനന്ത ശ്രുത്യോ നേഭ്യ ഉപാസത്തെ തേപി ചാതീതരൻ തേവ മൃത്യും ശ്രുതി പരായണഃ. പിന്നെയും ചിലരുണ്ട്. എങ്ങനെയാണ്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭാഗവത ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കും. അപ്പൊ പിന്നെ ആരെ കുറിച്ചാ പറയണത്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിൽ പോലും അവർക്ക് എന്ത് സാധിക്കാണ്? മറ്റുള്ളവരിൽ നിന്ന് ഭാഗവത ചരിതം, അതായത് ഭഗവത് ചരിതം, ഭഗവാനെ കുറിച്ച് കേൾക്കാൻ എന്തിൽ നിന്നാണ്? ഭാഗവതത്തിൽ നിന്ന്. അപ്പൊ ഭാഗവതം കേട്ട് ആരാധിക്കാൻ തുടങ്ങിയത്. ഭാഗവതത്തില് ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ് പറയുന്നത്, നാമരൂപ ഗുണ ലീലകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അത് കേട്ടുകൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയ ഒരു കൂട്ടര്. അവരും എന്താണ്? ഈ പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവർക്കും എന്ത് സാധിക്കും? ഈ ജനന മരണ ചക്രങ്ങൾക്ക് അപ്പുറത്ത്, ജനന മരണ ചക്രത്തിന് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് ആധ്യാത്മിക ജ്ഞാനമില്ല, പക്ഷെ അവരെന്താണ്? മറ്റുള്ളവരിൽ നിന്ന് ഭാഗവതം ശ്രവിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയവരാണ്. അവർക്കും ഈ ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാനായിട്ട് സാധിക്കും. ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയയ്ക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ശ്രവണ പ്രക്രിയ, ശ്രവണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കാണ്. വളരെയധികം പ്രാധാന്യം ആര് കൊടുക്കുന്നുണ്ട്? ചൈതന്യ മഹാപ്രഭു കൊടുക്കുന്നുണ്ട്. ആധികാരിക സ്രോതസ്സിൽ നിന്നും കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ച് ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായത്തില് ആധികാരികമായിട്ടുള്ള സ്രോതസ്സിൽ നിന്ന് കേൾക്കുക, അതായത് ആത്മസാക്ഷാത്കാരം നേടിയ അത്തരത്തിലുള്ള ഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കുന്നതും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും. അപ്പൊ നമ്മള് നാമം ജപിക്കുന്ന മാത്രമല്ല, ജപിക്കുന്നത് കേൾക്കുന്നത് കൊണ്ടും ഒരു സാധാരണ വ്യക്തിക്ക് എന്ത് സാധിക്കും? പുരോഗമിക്കാൻ സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭു അഭിപ്രായപ്പെടുന്നു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായത്തില് ആധികാരികമായ സ്രോതസ്സിൽ നിന്ന്, ഗുരുക്കന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിയവരിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുന്നതും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നത് കേൾക്കുന്നതും ഒരു സാധാരണ വ്യക്തിയെ പുരോഗമിക്കാൻ സഹായിക്കുമെന്ന് ആര് പറയാണ്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പൊ സാധാരണ വ്യക്തിക്ക് പോലും പുരോഗതി സാധിക്കും. അതായത് പുരോഗതി എന്ന് വെച്ചാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആത്മീയമായ പുരോഗതി കൈവരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഇനി അടുത്ത ഭാഗം 27 മുതൽ 35 വരെ. ജ്ഞാന ചക്ഷുഷ യാവത് സംജായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞയോ സംയോഗാ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന സർവചരാചരങ്ങളും എങ്ങനെയാണ്? ക്ഷേത്രം എന്ന് വെച്ചാല് ശരീരത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെ, ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും സംയോഗത്തിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാ ചരാചരങ്ങളിലും എന്തുണ്ട്? ശരീരമുണ്ട്, ക്ഷേത്രജ്ഞന്മാരുണ്ട്, ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്ത്യം യാ പശ്യതി സ പശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. അപ്പൊ സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെയും കാണാം. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലും ആരുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ആ ജീവാത്മാവിനോടൊപ്പം തന്നെ പരമാത്മാവിനെയും കാണാം. പിന്നെ ഈ നശ്വരമായ ശരീരം നശിക്കുമ്പോൾ, ശരീരം എന്ന് പറഞ്ഞത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്, അത് നശിക്കാനുള്ളതാണ്. ആ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് ആര്? യഥാർത്ഥ കാഴ്ചയുള്ളവൻ. ആ വ്യക്തിയാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടിയ വ്യക്തി. ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ആര്? യഥാർത്ഥ ജ്ഞാനം നേടിയവൻ, കാഴ്ചയുള്ളവൻ എന്ന് പറയാം. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം നഹീനാസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതി. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. അപ്പോ എവിടെയും എല്ലായിടത്തും പിന്നെ എല്ലാ ജീവികളിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ
ആ മനുഷ്യന് പിന്നെ എന്ത് സംഭവിക്കില്ല? അധപതനം സംഭവിക്കില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, അതായത് എന്താ പറഞ്ഞത്, മഹാത്മാക്കള് എല്ലാവരെയും ഒരേപോലെ സമഭാവനയോടെയാണ് കാണുന്നത് പറഞ്ഞു. കാരണം അവർക്കറിയാം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് എന്നുള്ളത് അവർക്കറിയാൻ സാധിക്കും. അതേപോലെ തന്നെ ഏതൊരു ജീവിയിലും ഒരേ വിധത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ച ആ ഒരു മനുഷ്യൻ പിന്നെ അവർക്ക് എന്ത് സംഭവിക്കുന്നില്ല? പതനം സംഭവിക്കുന്നില്ല, അധപതിക്കുന്നില്ല. അവര് അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾക്ക് അടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ, അതായത് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക്, ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. സാധാരണ നിലയിൽ ആസക്തമാണ് മനസ്സ്. പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആധ്യാത്മിക ജ്ഞാന മാർഗത്തിൽ പുരോഗമിക്കാം. സാധാരണ മനസ്സിന്റെ പ്രത്യേകത എന്താണ്? ഓരോ വിഷയങ്ങളിൽ ആസക്തമായിട്ടുള്ളതാണ്. പക്ഷെ അത് പരമാത്മാവിലേക്ക് ആസക്തമായി കഴിഞ്ഞാലോ ആധ്യാത്മിക ജ്ഞാനത്തില് പുരോഗമിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരം അതാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, പക്ഷെ ആത്മാവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ആത്മാവ് സത്യത്തില് ഒന്നും ചെയ്യുന്നില്ല. എന്താണ്? ഇന്ദ്രിയങ്ങൾ പറയുന്നതിനനുസരിച്ച് അത് പ്രവർത്തിക്കേണ്ടി വരാണ് ആത്മാവിനെ കൊണ്ട്. അപ്പൊ അത് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവനാണ് ആര്? ശരിയായി ദർശിക്കുന്നവൻ എന്ന് പറയാം. യഥാ ഭൂതപൃഥക് ഭാവം ഏകസ്ഥാമനു പശ്യതി തഥാ ഏവച്ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് വിവേകശാലിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത്. അപ്പൊ ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഒരു മനുഷ്യനായാലും മൃഗത്തിനായാലും ആ ഭൗതിക ശരീരം കൊണ്ട് കാണാതെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കി, ഈ പറഞ്ഞ ആ പുറന്തോട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കവറിങ് മാത്രമാണ് ആ ശരീരം എന്ന് മനസ്സിലാക്കി. അപ്പൊ എല്ലാവരും എന്താണ്? ആത്മാവാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾക്ക് എന്ത് സാധിക്കും? ബ്രഹ്മധാരണയിലെത്താം, അതായത് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അതായത് ഈ പല ശരീരങ്ങള്, ഇപ്പൊ മനുഷ്യനാകാം, മൃഗമാകാം, പക്ഷിയാകാം, വൃക്ഷം, എന്തായാലും ഇതെല്ലാതും എങ്ങനെയാണ്? ആ ഭൗതികമായ ശരീരം എന്ന് പറയുന്ന ഒരു പുറം കവറാണ്, പുറത്തൊരു ചട്ട മാത്രമാണ്, അതിനുള്ളിലിരിക്കുന്ന ആത്മാവ് വേറെയാണെന്ന് മനസ്സിലാക്കി എല്ലാ ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങള് അതും എങ്ങനെയാണ്? നമ്മൾ ഈ ശരീരം സ്വീകരിക്കുന്നത് പൂർവ്വജന്മത്തിലെ കർമ്മത്തിനനുസൃതമായിട്ടാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് ബ്രഹ്മധാരണയിലെത്താനായിട്ട് സാധിക്കും. അനാദിത്വ നിർഗുണത്വ പരമാത്മായ അവ്യയ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യത്തെ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നുമില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക് അറിയാൻ എന്ത് സാധിക്കും? അവ്യയനായ ആത്മാവ് എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. നമുക്കറിയാം, നമുക്ക് എന്തിനെ കാണാൻ സാധിക്കില്ല? ആത്മാവ് എന്ന് പറഞ്ഞാലും സച്ചിദാനന്ദൻ തന്നെയാണ് എന്ത്? ആത്മാവും. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനനാണ്, പ്രകൃതിയുടെ ഗുണങ്ങൾക്കും അതീതനാണ് ശരിക്കും ആര്? ആത്മാവ്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നുമില്ല, അതിനൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ ആത്മാവിന് സത്യത്തിൽ എന്തില്ല? ഒന്നും ബാധിക്കുന്നില്ല. ആത്മാവ് സച്ചിദാനന്ദൻ തന്നെയാണ് എന്ത്? ആത്മാവ്. പക്ഷെ അതെന്താണ് പ്രോബ്ലം? ഈ പ്രകൃതിയിലേക്ക് വരുമ്പോ ആ പ്രകൃതിയുടെ ഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് അത് ആ രീതിയിൽ പ്രവർത്തിക്കാണ് ചെയ്യുന്നത്. ഭൗതിക ശരീരത്തിന്റെ ഉൽപ്പത്തിയിൽ ഒരു ജീവാത്മാവ് പിറന്നു എന്ന് തോന്നിപ്പോകും. വാസ്തവത്തിൽ ജീവാത്മാവ് ശാശ്വതനാണ്, ജനിച്ചിട്ടുമില്ല. ഭൗതിക ശരീരത്തിലാണെങ്കിൽ പോലും ആത്മാവ് അതീന്ദ്രിയനും സനാതനനുമാണ്, നാശമില്ലാത്തതും സ്വഭാവേന ആനന്ദമയനുമാണ് ആര്? ആത്മാവിന് ജനനമില്ല, പിറവുമില്ല. അതും എങ്ങനെയാണ്? ആനന്ദമയനാണ്, സച്ചിദാനന്ദനാണ് ആര്? ആത്മാവും എന്ന് പറയാം. യഥാ സർവഗതം
യഥാ സർവഗതം സൗഷ്മ്യാത് ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യത്തെ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ശരീരത്തിലിരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ നമുക്കറിയാം ആകാശം സർവവ്യാപിയാണ്, പക്ഷെ അതെന്താണ്, അതിന്റെ സൂക്ഷ്മ സ്വഭാവം അത് ഒന്നിനായിട്ടും ചേരുന്നില്ല. അങ്ങനെയാണ് ആത്മാവ്, അതിന്റെ ഒരു പ്രത്യേകതയാണത്. അതേപോലെ തന്നെയാണ് എന്ത്, ജീവാത്മാവ് ആ ശരീരത്തില് ഇരുന്നാലും അതെന്ത് ചെയ്യുന്നില്ല, ആ ജീവാത്മാവ് ശരീരത്തിനോട് ചേരുന്നില്ല. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിന്റെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ എപ്രകാരമാണോ സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത്, വെളിച്ചം പരത്തുന്നത്, അതേപോലെ ജീവാത്മാവ് ആ ശരീരത്തിലിരുന്നു കൊണ്ട് എന്താണ്, അതിന്റെ അവബോധത്താൽ ആ ശരീരം പ്രകാശമാനമാക്കുന്നത് ആരാണ്, ജീവാത്മാവാണ്. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണെന്നത് പോലെ പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം അത് ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ്. ശരീരത്തിൽ ആത്മാവിനെ സാന്നിധ്യമുള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയ ശരീരത്തിൽ പ്രജ്ഞ ശേഷിക്കുകയില്ല താനും. ബുദ്ധിയുള്ള ഏതൊരാൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നതാണിത്. അപ്പൊ സൂര്യപ്രകാശം, സൂര്യന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണെന്ത്, സൂര്യപ്രകാശം. അതേപോലെ തന്നെ പ്രജ്ഞ അല്ലെങ്കിൽ അവബോധം അതാണ് ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ്. അപ്പൊ ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യമുള്ളപ്പോൾ അവിടെ എന്തുണ്ടാവും, ആ പ്രജ്ഞയുടെ അവബോധത്തിന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാലോ ആ ശരീരത്തില് പ്രജ്ഞ ശേഷിക്കില്ല. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രം അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ എന്തൊക്കെ അറിയണം, ശരീരത്തെക്കുറിച്ചും അതിനെ അറിയുന്നവൻ അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം അതെന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കുക, അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതായത് ജീവാത്മാവിനെ കുറിച്ച് പരമാത്മാവിനെ കുറിച്ച് അതിനെ അറിയുന്നവനും ഇത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ എന്തൊക്കെ അറിയണം, ശരീരത്തെ കുറിച്ച് അറിയണം, അതിനെ അറിയുന്നവൻ, ശരീരത്തെ അറിയുന്നവൻ ആരാണ്, ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞനെ കുറിച്ചും അറിയണം, ആ ക്ഷേത്രജ്ഞന്മാർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം. പിന്നെ പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാല് നമുക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാനുള്ള പ്രക്രിയയാണ് നമുക്കിനി അറിയേണ്ടത്. എങ്ങനെയാണ് ഈ പ്രകൃതിയുടെ ബന്ധനം, അതായത് ത്രിഗുണങ്ങളിൽ നിന്ന് നമ്മൾ എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ളതാണ് നമുക്കിനി മനസ്സിലാക്കേണ്ടത്. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. അപ്പോൾ ശരീരം എന്താണ്, പിന്നെ ജീവാത്മാവ് പരമാത്മാവ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ആണ് ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്ന ഈ മുക്തി പ്രക്രിയ ശരിയാവണ്ണം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പരമലക്ഷ്യത്തിലേക്ക് നീങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അതായത് ജ്ഞാനത്തിന്റെ പ്രക്രിയ അതാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയായ വിധം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ആ പരമലക്ഷ്യത്തിലേക്ക് നീങ്ങാനായിട്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर परमानंदे, हरि हरि बोल. हरे कृष्णा.